കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ആരാ വായിക്കണം? മാതാജി ആരാ വായിക്കുന്നത്? അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല ഞാൻ പറയണത്? അധ്യായം 15 രാഗാനുഗം എന്നാൽ എന്താണ്? ആദ്യത്തെ പേജിൽ തന്നെ ഉണ്ട് ഉത്തരം. വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ സുഹൃത്തുക്കളിലാണ് സ്വാതന്ത്ര്യ ഭക്തി സേവനം. ഒരു സെക്കൻഡ്, ഒരു ഡിസ്റ്റർബ് നടക്കുന്നുണ്ട്. ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ ബാക്ക്ഗ്രൗണ്ടിൽ. വരി തന്നെ ഒരു സെക്കൻഡ്. ആരും ബാക്ക്ഗ്രൗണ്ടിൽ ഇതാണുണ്ട്, എന്താ പറയുന്നത്, സൗണ്ട് വരുന്നുണ്ട്. ആരൊന്നും നോക്കുന്നു. അപ്പൊ അതില് രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃന്ദാവനത്തിലെ സുഹൃത്തുക്കളെ ആണ്, ഉറ്റ സുഹൃത്തുക്കളാണ് സ്വാത്മജ്യോതി ഭക്തി ഉത്തമ ഉദാഹരണങ്ങളായിട്ട് കാണപ്പെടുന്നത് അല്ലെ? ഉറ്റ സുഹൃത്തുക്കളെയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. ഓക്കെ. അടുത്തത് രാഗാനുഗ ഭക്തിയെ രണ്ടായി തരംതിരിച്ചത്. ഉപയോഗപരമായ ആകർഷണം, രണ്ട് ബന്ധുത. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു ഇത് ചോദിച്ചോട്ടെ. എല്ലാവിധ നിയാമക തത്വങ്ങളിലും സമ്പൂർണരായവര് അങ്ങനെ പറയണം? അത് ശരിയാണ്. പക്ഷെ അതിന് കൃഷ്ണൻ, നമുക്കത് രാഗാനുഗം എന്ന് പറയുമ്പോൾ പരിപൂർണ അവസ്ഥയിൽ എത്തിയവരാണ് രാഗാനുഗം എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ കൃഷ്ണ, നമുക്കറിയാം ഗോപന്മാര് വൃന്ദാവൻ അവരൊക്കെ എത്തുന്ന അവസ്ഥയിൽ എത്തുമ്പോൾ രാഗാനുഗ ഭക്തി എന്ന് പറയാം. പക്ഷെ ഇത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഏത് കൃഷ്ണനുമായിട്ടുള്ള ബന്ധമാണ് രാഗാനുഗം. ബന്ധം എത്തുമ്പോഴാണ് രാഗാനുഗത്തിലേക്ക് എത്താം. കാരണം സുഹൃത്തുക്കളെ അതിന്റെ ഉദാഹരണമാണ് ഉത്തമ സുഹൃത്തുക്കള് വൃന്ദാവനത്തിലുള്ളത്. അവരെന്താണ് കറക്റ്റായ പോയിന്റിൽ എത്തിക്കഴിഞ്ഞു, പരിപൂർണ അവസ്ഥ. ഇപ്പൊ കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തിലെത്തും. കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെയാണ് രാഗാനുഗ ബന്ധം എന്ന്, കൃഷ്ണനുമായിട്ടുള്ള പരിപൂർണ ബന്ധത്തെയാണ് രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞത്. അതാണ് അതിന്റെ അവസ്ഥ. അതിന് ഉദാഹരണം വൃന്ദാവനത്തിലെ സുഹൃത്തുക്കൾ. ഹരേ കൃഷ്ണ പ്രഭു. വൃന്ദാവനത്തിലെ സുഹൃത്തുക്കൾക്ക് കൃഷ്ണനുമായുള്ള ബന്ധത്തിന് രാഗാനുഗം എന്ന് പറയുന്നത് അതാണ് രാഗാനുഗം. കാരണം അതിന് അത് കഴിഞ്ഞിട്ട് അതിന്റെ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവര് പല ജന്മങ്ങളിലായിട്ട് പല തപോനുഷ്ഠാനങ്ങളിൽ കൂടിയൊക്കെ അവര് എത്തിക്കഴിഞ്ഞാണ്. പിന്നെ അവർക്ക് പ്രത്യേക നിയമത്തിന്റെ ആവശ്യമില്ല, അവരത് കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. കാരണം നിയമക തത്വങ്ങളെല്ലാം പരീക്ഷണ പൂർവ്വ ജന്മങ്ങളിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വീണ്ടും അവർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് പരിപൂർണ അവസ്ഥയിൽ ആൾറെഡി എത്തിക്കഴിഞ്ഞാല് മാത്രമേ ഭഗവാന്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് മാറാൻ കഴിയുള്ളൂ എന്ന് പറയാം. ഓക്കെ. അടുത്തത് രണ്ടായി തരംതിരിച്ചത്. ഒന്ന് ഭോഗാപരമായ ആകർഷണം, പിന്നെ മറ്റത് ബന്ധുത. രാഗാനുഗം രണ്ടായി തരംതിരിച്ചത് എന്തൊക്കെയാ? രാഗാനുഗ ഭക്തിയെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് വരി, ഒന്ന് ഭോഗപരമായ ആകർഷണം, മറ്റത് ബന്ധുത. ഭോഗപരമായിട്ടുള്ള ആകർഷണവും ബന്ധുതയും. ഓക്കെ, ശരിയല്ലേ? അടുത്തത് ഭാഗവതം നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നത് 7:1-30. അത് മൂന്നാമത്തെ പാരഗ്രാഫ് തന്നെ. രാജ്യം ആദ്യം ഐന്ദ്രിയ സുഖഭോഗ കാംക്ഷ, ഭഗവാനുള്ള അസൂയ, ഭഗവാനുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള അഭിലാഷം. 3ഉം 4ന്റെ ആൻസർ ഒന്ന് തന്നെയല്ലേ? അല്ല, മൂന്നാമത്തെ എന്താ പറഞ്ഞത്? 3rd പാരഗ്രാഫ്. ശരിയല്ലേ? അതായത് ഏത് ഭാവത്തിൽ വേണമെങ്കിലും ഭഗവാനെ പ്രാപിക്കാം എന്നല്ലേ പറഞ്ഞത്?
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അസൂയ മൂലം കിട്ടും, ഭയത്താലും കിട്ടും എന്നാ ആ ഏത് രൂപത്തിലും നമുക്ക് ഭഗവാനെ ലഭിക്കും. പക്ഷെ കിട്ടുന്നത് പല പല സ്റ്റെപ്പിൽ മാത്രമേ ഉള്ളൂ. അതായത് കാമത്തിലാണെങ്കിലും ക്രോധത്തിലാണെങ്കിലും ഭയം, സ്നേഹം, ഐക്യം, അങ്ങനെ ഏത് ഭാവത്തിലാണെങ്കിൽ കൂടിയും കൃഷ്ണനിലേക്ക് നമുക്ക് കടക്കാം. പക്ഷെ എന്താണ്, ഓരോ ലെവലിൽ എത്തവര്, അതായത് കംസന് കിട്ടുന്നതല്ല ഗോപികമാർക്ക് കിട്ടാം. അതാണ് വ്യത്യാസം. അല്ലെങ്കിൽ അതൊക്കെ നമുക്കറിയാം അല്ലെ. അതായത് ബ്രഹ്മജ്യോതി ഒക്കെ വരെ അവർക്ക് എത്തുള്ളൂ. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇതിൽ പറഞ്ഞത്? ഭയത്തിന്റെ അടിസ്ഥാനത്തിലും അസൂയ മൂലവും തോന്നിയ ആകർഷണം ഭക്തി സേനം അംഗീകരിക്കണം. കാരണം അവരുടെ മനോവിധിന് ഇവിടെ ഡീറ്റെയിൽ ആയിട്ടുണ്ടാവും. ഭയം കൊണ്ട് കംസനും അസൂയ കൊണ്ട് ഇതല്ല എന്ന് ശിശുപാലന. അസൂയ കൊണ്ട് ശിശുപാലൻ ഹരേഷ്ണ. അപ്പൊ അതന്നെ പറഞ്ഞത്. അതിൽ പറഞ്ഞ കാമം, ക്രോധം, ഭയം, സ്നേഹം, ഐക്യം, ഇതാണ് അതിന്റെ മെയിൻ പോയിന്റ്. ഏത് ഭാവത്തിലും ഇതൊക്കെ ഓരോ ഭാവമാണ്. നമുക്ക് കാമം, ആഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, ദേഷ്യം വന്ന്, അപ്പൊ അസൂയ, ഇതൊക്കെ എന്താണ്, സ്നേഹം, ഇതൊക്കെ എന്താണ് ഓരോ ഭാവങ്ങളാണ്. ഏത് ഭാവത്തിലുണ്ടെങ്കിലും ഭഗവാനെ കിട്ടും. ഭഗവാനെ സ്മരിക്കുന്നുണ്ട് അവരെല്ലാവരും. അതാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഭഗവാനെ തെറ്റായും ശരിയായും സ്മരിച്ചാലും അതിന്റെ ഫലം ലഭിക്കും. ഓക്കെ, അടുത്തത് ഭഗവാനോടുള്ള ആകർഷണത്തിന് വിവിധ ഉദാഹരണം. പേജ് നമ്പർ 4ാമത്തെ പാരഗ്രാഫിൽ ഗോപികൾക്ക് കൃഷ്ണന്റെ നേരെയുള്ള ആകർഷണവും യദുക്കൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹവും ആത്മോചിതം അഥവാ അനുരാഗാനുഗമായി അംഗീകരിക്കപ്പെട്ടു. അല്ല, അതെല്ലാതും പറയാം നമുക്ക്. ഉദാഹരണം എന്ന് പറയുമ്പോ ഒന്ന് നമ്മളിപ്പോ ഗോപികമാരുടെ അവസ്ഥ, അത് പിന്നെ ഗോപന്മാരുടെ അവസ്ഥ, പിന്നെ അവർക്ക് എന്താണ് ഭഗവാനോടുള്ള സ്നേഹമാണ് അല്ലെ. അപ്പൊ ആ ഒരു സ്നേഹത്തിന്റെ അവസ്ഥ. രണ്ടാമത് കംസൻ എന്ന് പറയുമ്പോ ഭയാണ്. ശിശുപാലൻ എന്ന് പറയുമ്പോ ദേഷ്യം അല്ലെ ക്രോധമാണ്. പിന്നെ വ്രജവാസികള്, വൈഷ്ണവര്, വിഷ്ണു കുലത്തിലുള്ളവര്, അവരും എന്താണ് പാണ്ഡവരും ബന്ധുത്വം ഉണ്ട് അവർക്ക്, ബന്ധുത്തിൽ കൂടെയും. പിന്നെ ഭക്തി, നാരദമുനി, ഇതൊക്കെ നമുക്ക് ഉദാഹരണങ്ങളായിട്ട് പറയാം. മെയിനായിട്ട് നമ്മൾക്ക് ഇപ്പൊ നമ്മൾ പഠിച്ചത് 4 കാര്യമാണ്. 3 കാര്യമാണ്. ഗോപികമാരുടെ അവസ്ഥ, ശിശുപാലന്റെ അവസ്ഥ, കംസന്റെ അവസ്ഥ. അപ്പൊ പറഞ്ഞത് 3ഉം 4ഉം ആൻസർ ഒന്നാ? 3-4 ആൻസർ ഏകദേശം ആൻസർ ഒന്നാണ്. അതില് ഇത് മാത്രം പറയണുള്ളൂ. ഏതാ? ഭാവങ്ങള്, ഗോപികമാരുടെ പ്രേമം. ഇതില് ഭാവങ്ങളാണ്. ഇതില് ഭാവത്തിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഭാവത്തിൽ ഉദാഹരണങ്ങൾ പറഞ്ഞാണ്. ഇതിൽ ഉദാഹരണങ്ങളല്ലേ ചോദിച്ചിട്ടുള്ളൂ, മറ്റത് ഉദാഹരണം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത നിർവ്യക്തിവാദികളുടെയും വ്യക്തിവാദികളുടെയും നേട്ടങ്ങൾ എന്തെല്ലാം? ലാസ്റ്റ് പാരഗ്രാഫില് ശ്രീ രൂപഗോസ്വാമി പറയണത്, നിർവ്യക്തവാദികൾക്കും ദൈവവിരോധികൾക്കും നിർവ്യക്ത ബ്രഹ്മം വരെയേ പ്രവേശനം ലഭിക്കൂ. ആത്മീയപൂർണ്ണ പ്രാപിച്ചാൽ അപ്പോൾ മാത്രം ഒരർത്ഥത്തിൽ ദൈവവിരോധികൾ തന്നെയാണ്. അതിൽ 2 കാര്യങ്ങളല്ലേ, നിർവ്യക്തിവാദികളും വ്യക്തിവാദികളും. അവരെ പോയിന്റ് ഇത് അവരുടെ നേട്ടങ്ങൾ എന്താണ്? നിർവ്യക്തിവാദികൾക്ക് എവിടെ വരെ എത്താൻ പറ്റുള്ളൂ? ബ്രഹ്മജ്യോതിസ് വരെ. പക്ഷെ വ്യക്തിവാദികൾക്കോ അല്ലെങ്കിൽ ഡിവോട്ടീസ് അല്ലെ, അപ്പൊ അവർക്ക് എവിടം വരെ എത്തിയതും ഗോലോക വൃന്ദാവനം വരെ എത്തും. ഭഗവാന്റെ നിത്യ സഹചാരികളായി തീരാൻ കഴിയും. 2 പേർക്ക് 2 ഗുണമാണ്. ഒരാൾക്ക് എന്താണ് ബ്രഹ്മജ്യോതി വരെ എത്തും. അടുത്തവർക്ക് ഭക്തന്മാർക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ എത്തുകയും അവിടെ ഭഗവാന്റെ നിത്യ സഹചാരികളായി തീരുകയും കഴിയും. നിർവ്യക്തവാദികള് ദൈവവിരോധികളാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അതന്നെ. അവർക്ക് സാരൂപ്യം ലഭിക്കും, വൈകുണ്ഠത്തിലേക്ക് എത്തി. സാരൂപ്യം പല അവസ്ഥകളും കിട്ടും അവർക്ക്. അതായത് ഭഗവാനെ സേവിക്കാന്നുള്ള ഒരു അവസ്ഥയിൽ അവർ എത്തിച്ചേരും. വ്യക്തിഗതവാദികൾ ഭഗവാന്റെ നിത്യ സഹചാരികളായി തീരും. ഭഗവാന്റെ സേവനത്തിലായിരിക്കും, ആ സേവന കർമ്മങ്ങളിൽ അവര് ഇതായിത്തീരും.
താല്പര്യമുള്ളവരായിട്ട് ആ അവസ്ഥയിൽ അവരെത്തും. അപ്പൊ അതിന്റെ പോയിന്റ്സ് എന്തൊക്കെയാ എഴുതാന്ന് പറയൂ. അതായത് നിർവ്യക്തിവാദികൾ ബ്രഹ്മജ്യോതിസിൽ എത്തുന്നു. 2, വ്യക്തിവാദികൾ ഭഗവാന്റെ ഭൂലോക വൃന്ദാവനത്തിലെ നിത്യ സഹചാരികളായിത്തീരുന്നു. ഭക്തന്മാർക്ക് എഴുതിയാലും പോലെ അതെ, വ്യക്തിവാദികൾ എന്ന് പറഞ്ഞ ഭക്തന്മാര്, ബ്രാക്കറ്റിൽ എഴുതാ ഭക്തന്മാര്. ഇത്ര എഴുതിയാ മതിയോ? പറയൂ. ഇത്ര എഴുതിയാ മതി. കാമാഭിലാഷം അതീന്ദ്രിയ അഭിലാഷം എന്താണ്? അതാ ലാസ്റ്റ് പാരഗ്രാഫിൽ തന്നെ. ഒരാളിന്റെ വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തത്തിനാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. ഒരാളിന്റെ വ്യക്തിപരമായ അതീന്ദ്രിയ സംതൃപ്തി. പേജ് ഉഷാമതി? പേജിന് 160, 2ാമത്തെ പാരഗ്രാഫ്. പിന്നെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള അതിന് അതീന്ദ്രിയ അഭിലാഷം എന്ന് പറയും. പെട്ടെന്ന് തിരിക്കാൻ നമുക്ക്. കാമാഭിലാഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങള്. അതീന്ദ്രിയ അഭിലാഷം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യം. കാമാഭിലാഷം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം നൽകുന്നത്. അതീന്ദ്രിയ അഭിലാഷം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം നൽകുന്നത്. കഴിഞ്ഞില്ലേ? അടുത്തത് 6 അധ്യായം 16. നെക്സ്റ്റ് ചാപ്റ്റർ 16 അല്ലേ? ഓക്കെ, ഞാനൊന്ന് എടുക്കട്ടെ. 16 ഭക്തന്മാർ എന്നാൽ എന്താണ്? 2ാമത്തെ പാരഗ്രാഫില് സ്വാത്മചോദിതമായ ഭക്തി സേവനത്തിന് അർഹത. ആ പേജില് ഉത്തരം എന്താണ്? രാഗാനുഭക്തന്മാർ എന്നാൽ ആരാണ്? അല്ലെ, ആരാണ്? ഭക്തരായ കൃഷ്ണകളുടെയും വൃന്ദാവനവാസികളുടെയും കാൽവികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവര്. അതെ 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 അതെ. അതായത് വൃന്ദാവനവാസികൾ അല്ലെങ്കിൽ ബ്രജവാസികൾ അല്ലെ, അവരെ കാലടിപ്പാടുകൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവർ. അതല്ലേ പറഞ്ഞത്? ഭക്തന്മാരെന്ന് പറഞ്ഞു. ഇത് ക്ലിയർ ആയില്ലേ? രാഗാനുക ഭക്തന്മാര് അതായത് ബ്രജവാസികൾ അല്ലെങ്കിൽ വൃന്ദാവനവാസികളുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നവരെയാണ് രാഗാനുക ഭക്തന്മാർ എന്ന് വിളിക്കുന്നത്. അതെ. അടുത്തത് എന്താണ്? അനർത്ഥ നിവൃത്തി. 164 പേജില് 2ാമത്തെ പാരഗ്രാഫ്. നിവൃത്തി എന്താണ്? എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം. എല്ലാവിധം ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം ആണെന്ന് പറഞ്ഞ അനർത്ഥം. അതൊന്നും കൂടെ പറയുമ്പോൾ എന്താണ്? തെറ്റിൽ നിന്ന് ശരിയിലേക്ക്. അനർത്ഥം എന്ന് പറയുമ്പോൾ അതിൽ വരുന്നതാണ് നമ്മളെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. കാമ, ക്രോധ, ലോഭ, മോഹം ഇതൊക്കെ അതിൽ വരുന്നതാണ്. അതിൽ നിന്ന് അത് മാറാം. അതെന്ത്? നിവർത്തിയിലേക്ക് കടക്കാം. അതില്ലാത്ത മാലിന്യമുക്തമായ അവസ്ഥയാണ് നിവർത്തി. മാലിന്യമുള്ള അവസ്ഥയാണ് അനർത്ഥം. അതാണ് നമ്മൾ നാമജപത്തിൽ നമ്മൾ പറയും അനർത്ഥത്തിൽ നമ്മൾ തെറ്റ് ശരിക്കും നമ്മളിപ്പോ ഒക്കെ ചെയ്യുന്നത് തെറ്റുകളോട് കൂടിയാണ്. നമുക്കറിയില്ല. അതിന് ശരിക്കും നമ്മൾ പ്രണാമന്ത്രം ഉച്ചരിക്കണം. അതിൽ നിന്ന് തന്നെ പ്രണാമന്ത്രം ഉച്ചരിക്കുന്നതും പിന്നീട് നമ്മൾ അറിയാതെ വല്ല തെറ്റുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കാനെന്ന് പറയണം. അതാണ് അനർത്ഥം. അപ്പൊ തെറ്റുകൾ കൂടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഭക്തിയിൽ. തെറ്റുകളോട് കൂടി ചെയ്യുന്ന കാര്യമാണ് അനർത്ഥം. അതിൽ നിന്ന് തെറ്റുകൾ മാറുന്ന ഒരു അവസ്ഥയാണ് നിവർത്തി. മാലിന്യമുക്തമാവാം. ശരിക്കും പറഞ്ഞു മാലിന്യമുക്തമായ അവസ്ഥയാണ് നിവർത്തി എന്ന് പറഞ്ഞത്. അനർത്ഥം എന്ന് പറഞ്ഞാൽ തെറ്റുകളുള്ള അവസ്ഥ. അടുത്തത് പ്രണാളി എന്ന് പറഞ്ഞ ഭഗവാന്റെ ആൾക്കാരാന്ന് നടിക്കുന്നവരെ ചുരുക്കി പറഞ്ഞ അല്ലേ? ചുരുക്കി പറഞ്ഞ ഒരു
അതെ അതെ, അത്രയധികം അധികാരമില്ലാത്ത ഭക്തിയുത സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ള ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് സിദ്ധപ്രണാളി. അതായത് അവരവരുടെ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്കറിയാം, കുറച്ച് കാര്യങ്ങൾ അധികാരിയതും കുറച്ച് ഉണ്ടാവും, പക്ഷെ എന്താണ് പരിപൂർണ്ണ ഇതൊന്നും ആയിരിക്കില്ല. അങ്ങനെയുള്ള അവരവരുടെ രീതിയിൽ മാർഗം സ്വീകരിച്ചിരിക്കുന്നതെയാണ് സിദ്ധപ്രണാളി എന്ന് പറഞ്ഞത്. ഓക്കെ, അടുത്തത് ദണ്ഡകാരുണ്യത്തിന്റെ പ്രത്യേകത. ആ ശ്രീരാമസ്വാമിയുടെ കഥ പറഞ്ഞില്ലേ അത്? അതെ, ശ്രീരാമസ്വാമിയുടെ കഥ, ദണ്ഡകാരുണ്യത്തിലെ ഋഷിമാര് അല്ലെ, 167 പേജ്. ശ്രീരാമ സൗന്ദര്യത്തിൽ, അതായത് ശ്രീരാമചന്ദ്രമൂർത്തി ദണ്ഡകാരുണ്യം എന്നുള്ള വനത്തിൽ താമസിച്ചിരിക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്രന്റെ സൗന്ദര്യത്തിൽ ആകർഷകരായി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാൻ സ്ത്രീയെ തീരാൻ കൊതിച്ച അനേക മഹർഷിമാരുണ്ടായിരുന്നു. പിൻകാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ ഗോപികുമാരി ജനിച്ച് ഈ മഹർഷിമാർ അവിടെ ഈ രീതിയിൽ അവർ ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടുകയും ചെയ്തു. ഓക്കെ, അടുത്തത് ബ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത് സുബലൻ. സുബലൻ അല്ലേ? ഓക്കെ, പുഷ്ടിമാർഗം എന്നല്ല, പുഷ്ടിമാർഗം എന്നല്ല എന്തല്ലേ? പുഷ്ടിമാർഗം എന്നാൽ എന്താണ്? സുഹൃത്താര ബ്രജഭൂമിയില് സുബലൻ. അത് സുബലൻ, ഭഗവാന്റെ സുഹൃത്ത് പിതാവ് ഭഗവാന്റെ സുഹൃത്ത് സുബലൻ. ഈ ദണ്ഡകാരണ്യത്തിൽ ഒന്നുകൂടെ പറഞ്ഞു തരൂ പ്രഭുജി, മനസ്സിലായില്ലേ അത്? ദണ്ഡകാരത്തില് ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി ദണ്ഡകാരത്തിലായിരുന്നു വനവാസം ചെയ്തിരുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഋഷിമാര് അദ്ദേഹത്തെ സൗന്ദര്യത്തിൽ ആകർഷകരായിട്ട് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാൻ ആഗ്രഹിച്ചു. അതാണോ? അപ്പൊ ഈ ജന്മത്തിൽ അത് നടക്കില്ല, കാരണം ഭഗവാൻ മര്യാദ പുരുഷോത്തമനായിരുന്നു. അപ്പൊ അദ്ദേഹം അതിന് അനുവാദം നൽകില്ല. പകരം അടുത്ത യുഗത്തില് കൃഷ്ണാവതാരത്തിൽ ഗോപികമാരായിട്ട് ജനിക്കാൻ അവർക്ക് അനുഗ്രഹിക്കുകയാണ് ഋഷിമാര്. അങ്ങനെ അവരെ അനുഗ്രഹിക്കാനാണ് പിന്നീട് അവര് ഗോപികമാരായിട്ട് ഭഗവാന്റെ ഭഗവാൻ സ്വയം അവതരിച്ച സമയത്ത് അവര് ഗോപികമാരായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. രാമാവതാരത്തിലെ മഹർഷിമാര് ഗോപികമാരായി ഭഗവാൻ ആലിംഗനം ചെയ്യാൻ അല്ലേ ആലിംഗനം ചെയ്യാം, അതായത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് പുഷ്ടിമാർഗം. 170 പേജില് പുഷ്ടിമാർഗം. പറഞ്ഞോളൂ മാതാജി, പറഞ്ഞോളൂ. പോഷണം, പുഷ്ടി എന്ന് പറഞ്ഞ പോഷണം അല്ലേ? മാർഗം എന്ന് പറയുമ്പോ എന്താണത്? വഴി, ഭക്തിയുത സേവനത്തിന്റെ വഴികൾ. ഭക്തിയുത സേവനത്തിന്റെ വഴികൾ. അതിലെന്താണ് പറയുന്നത്? എന്താണ്? ഭഗവാന് സേവ ചെയ്യുക, നാമജപം ചെയ്യുക, സജ്ജന സംസർഗം ചെയ്യുക, ഭാഗവതം വായിക്കുക, അതൊക്കെ സേവനത്തിന്റെ തന്നെ പുഷ്ടിമാർഗം ഭാഗവതം അല്ലേ? കൃഷ്ണഭക്തന്റെയോ ഗുരുവിന്റെയോ കാരുണ്യം വേണം അല്ലേ? രണ്ട് കാര്യം വേണം പുഷ്ടിമാർഗത്തില്. ഒന്ന് ഭഗവാന്റെ കാരുണ്യം വേണം. പിന്നെ മാർഗം എന്ന് പറയുമ്പോ പ്രേമഭക്തിയാണ് അതിൽ വരുന്നത്. പ്രേമഭക്തി ശരിക്കും ഇപ്പൊ നമ്മൾ ചെയ്യുന്ന രീതി, അതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. ആ പ്രേമഭക്തിയിലാണ് അതിനാണ് ആ മാർഗമാണ് പുഷ്ടിമാർഗം എന്ന് പറഞ്ഞത്. അത് നമ്മൾ എന്താണ്, നമ്മള് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു പോകണമെന്ന് വെച്ചാൽ പ്രേമഭക്തി വരും. ഇപ്പൊ നമ്മളെ ക്ഷേത്രങ്ങളിൽ തന്നെ, നമ്മുടെ ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങളിൽ ഭഗവാനെ സാന്തരസത്തിലാണ്, ഭഗവാനെ ബഹുമാനിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ബഹുമാനാണ് നമ്മൾ കൊടുക്കുന്നത്. ഭക്തിഭയം എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ രീതിയിൽ.
പക്ഷെ ഈ പുഷ്ടിമാർഗം അല്ലെങ്കിൽ നമ്മൾ പിന്തുടരുന്ന മാർഗം എന്ന് പറഞ്ഞാൽ ഭഗവാനെ സ്നേഹിക്കുകയാണ്. അപ്പൊ സ്നേഹിക്കുമ്പോൾ എന്താണ്, അത് ചെറിയ കുട്ടിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതേ രീതിയിൽ നമ്മൾ ചെയ്തു. പ്രേമമാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ ഇതില് കറക്റ്റ് ആ വേട് വരേണ്ടത് പ്രേമം എന്നുള്ളൊരു വേട് അതിലുണ്ടായിരിക്കണം. പ്രേമഭക്തിക്കാണ് ഈ മാർഗത്തിന്റെ പ്രധാനം. പ്രേമഭക്തിയാണ് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. അത് പല രീതിയിലുണ്ട് എന്ന് പറയുള്ളൂ. ഇപ്പൊ വല്ലഭായ് സമ്പ്രദായത്തിലും ഉണ്ട്. ഇപ്പൊ വല്ലഭായ് സമ്പ്രദായത്തിന്റെ പല സെക്ഷനിൽ ഒന്നാണെന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു സെക്ഷൻ ആണെന്നൊക്കെ പറയാം. എന്തായാലും പ്രേമഭക്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആ സമ്പ്രദായത്തിൽ നിലനിൽക്കുന്നത്. അതാണ് ബാലകൃഷ്ണ ഭാവത്തിൽ പുഷ്ടി ഗുജറാത്തികള് മാർഗത്തിൽ, അതായത് ഗുജറാത്തികള് അവര് ചെയ്യുന്നത് ബാലകൃഷ്ണ ഭവൻ ശരിയാണ്, ഉണ്ണിക്കണ്ണനായിട്ട് അവർ ആരാധിക്കും. അപ്പൊ ആ ഉണ്ണിക്കണ്ണന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് ടൈമിൽ പാല് കൊടുക്കുക, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോണ്ടിരിക്കും. അതേപോലെ തന്നെ വല്ലഭായ് സമ്പ്രദായം എന്ന് പറഞ്ഞത് ശരിക്കും ഇതുപോലത്തെ ഒരു ആചാര്യൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. പല ആചാര്യന്മാരില്, വൈഷ്ണവ സന്യാസികളിൽ പല ആചാര്യന്മാരില് ഒരാചാര്യൻ കുറച്ചും കൂടെ പ്രേമഭക്തിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ കീർത്തനം അങ്ങനത്തെ പല കാര്യങ്ങളുണ്ടല്ലോ, അതിനോട് ഉദാഹരണത്തിന്റെ ആവശ്യമില്ല. പുഷ്ടിമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭക്തിയുത സേവനം ചെയ്ത് പ്രേമഭക്തിയിലെത്തുമ്പോൾ അതിനെ അതന്നെ അത് മതിയല്ല പ്രഭു, അത് മതി. ആ പ്രേമഭക്തി എന്നുള്ളൊരു വേട് അതിലുണ്ടായിരിക്കണം. അതാണ് പുഷ്ടിമാർഗം. അതിന് ഭഗവാന്റെ അനുഗ്രഹവും വേണം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭക്തിയുത സേവനം ചെയ്ത് പ്രേമഭക്തിയിലേക്ക് വരുന്ന പ്രക്രിയയാണ് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. പ്രേമഭക്തിയിലേക്ക് എത്തുമ്പോഴാണ് അതിനെ പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ല, ഒരു ചെടി നനച്ചിട്ട് ഇങ്ങനെ വളർന്നു വരുമ്പോൾ കുറച്ചുകൂടെ എന്തുകൊണ്ട് അതിന് വളം ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് വലുതാവും. അതാണ് പ്രേമഭക്തിയുടെ പ്രത്യേകത. ഭഗവാന്റെ ഭക്തന്റെയോ ശുദ്ധ ഭക്തന്റെയോ കാരുണ്യം ഉണ്ടായാൽ കാരണം കൊണ്ട് ലഭിക്കുന്നതാണ് ആയ ഭക്തി, ലഭിക്കുന്ന പ്രേമഭക്തി. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭക്തിയിലെത്തുമ്പോൾ ആ പ്രക്രിയയെ പുഷ്ടിമാർഗം എന്ന് പറയുന്നു. ഓക്കെ പ്രഭു, ഹരേ കൃഷ്ണ. ഹരേ നെക്സ്റ്റ് ചാപ്റ്റർ, അടുത്ത ചാപ്റ്ററിലേക്ക് കിടക്കാം നമുക്ക്. 17. കുട്ടികൾക്ക് പോഷണം കിട്ടും പോലെ വളരണം പോലെ നമുക്ക് ഇങ്ങനെയുള്ള സത്സംഗാണ് നമുക്ക് കിട്ടുന്ന പോഷണം. നമ്മളെല്ലായ്പ്പോഴും നമ്മളങ്ങനെ പ്രഭുജി ഇന്നലെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഹർഷോത്തമമായ പ്രേമം. പ്രഭുജി ഇന്നലെ എന്നെ അമ്പലത്തിൽ നിന്ന് വിളിച്ചിരുന്നു. എന്റെ മാതാജി കേട്ടില്ല. ഇന്നലെ എന്നെ അമ്പലത്തിൽ നിന്ന് വിളിച്ചിരുന്നു. ലക്ഷ്മി മാതാജി ഇന്നലെ എന്നെ അമ്പലത്തിൽ നിന്ന് വിളിച്ചിരുന്നു. ഹരേഷ്ണ ഇപ്പൊ എല്ലാവർക്കും കൊടുത്തിരിക്കുകയാണ്, ലിസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഓരോരുത്തരും വിളിക്കും, എല്ലാവരും വിളിക്കും. ഇന്നലെ വിളിച്ചു. അപ്പൊ 2 ദിവസം മുന്നേ വിളിച്ചില്ല മാതാജിനെ? മിനിയാന്നും വിളിച്ചു, ഇന്നലെയും വിളിച്ചു. ഹരേഷ്ണ അവർക്ക് ആരെ വിളിച്ചെന്ന് അറിയില്ല. മാതാജിമാര് മാറി വിളിച്ചതായിരിക്കും. അല്ലേ നമ്മളെ ആ മാതാജി തന്നെയാ വിളിച്ചത്. നമ്മളെപ്പോലെ തന്നെയാണ്. ഏത് എന്നോട് വിളിക്കുമെന്ന് പറഞ്ഞു. വിളിച്ചോർമ്മയില്ല. അന്ന് കുഴപ്പമില്ല, പ്രാവശ്യം വിളിക്കാന്ന് വെച്ചിട്ട് വിളിച്ചത്. കുഴപ്പമില്ല, സാരമില്ല, ഞാൻ നമ്മുടെ കാര്യം പറഞ്ഞു. രേഷ്ണ. അപ്പൊ അടുത്തത് ഹർഷോത്മതമായ പ്രേമം. അപ്പൊ പ്രേമഭക്തിയിലേക്ക് നമ്മൾ ഈ ചാപ്റ്റേഴ്സ് ശ്രദ്ധിച്ചാൽ അറിയാം. ഇങ്ങനെ പതുക്കെ നമ്മൾ ആദ്യം കുറെ നിയമങ്ങളൊക്കെ പഠിച്ചു അല്ലെ, ഭക്തിരസാമൃത സിന്ധുവില് അല്ലെ, പല നിയമങ്ങളൊക്കെ പഠിച്ചു. ഇങ്ങനെ പതുക്കെ 19ാമത്തെ ഇതിലേക്ക് എത്തുമ്പോഴേക്കും അപ്പൊ പ്രേമഭക്തിയിലേക്ക് കടക്കണം. ഇതിനു മുന്നേ ഭാവഭക്തിയാണ് നമ്മൾ ടച്ച് ചെയ്തത്. ഇതിപ്പോ പ്രേമഭക്തി, അതിന് 18, 17, 19 ചാപ്റ്റർ ഏകദേശം പ്രേമഭക്തി ആയിട്ട് ലിങ്ക് ചെയ്ത് വരുന്ന ചാപ്റ്റേഴ്സ് ആണ്. ഇത് പ്രേമഭക്തി ആയ അവസ്ഥയിലേക്ക് നമ്മൾ പറഞ്ഞില്ല, ശ്രദ്ധ, സാധുസംഗ, ഭജന, ക്രിയാനർത്ഥ, നിവൃത്തി, നിഷ്ഠ, രുചി, പിന്നെ ഭാവ, പ്രേമ എന്ന് പറയുമ്പോ ആ ഭാവഭക്തിയും കഴിഞ്ഞ് പ്രേമഭക്തിയിലേക്ക് കടക്കണതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 19 ചാപ്റ്ററും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ 9 ഭക്തി തത്വങ്ങൾ പറഞ്ഞു പോവായിരുന്നു.
ആദ്യം ശ്രവണം, പിന്നെ കീർത്തനം, അങ്ങനെ സ്മരണം, പിന്നെ സാധുസംഘ, ഭജനക്രിയ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പൊ സാധുസംഘയിലാണ് ക്ഷേത്രങ്ങളിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് പഠിച്ചത്. പിന്നെ ജപത്തിനൊക്കെ പറ്റി പഠിക്കുന്നുണ്ട്, പല കാര്യങ്ങൾ. അങ്ങനെ അങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞ അധ്യായങ്ങളിൽ ഭാവത്തിനെ പറ്റി, പ്രേമഭാവം എന്ന് നമ്മൾ പറഞ്ഞ ഭാവഭക്തിയിലേക്ക് കടക്കാണ്. അപ്പൊ പരിപൂർണമായ പ്രേമം എന്താണെന്നാണ് വീണ്ടും നമ്മൾ ഈ 2-3 അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ പറഞ്ഞ ഹർഷോത്മതമായ പ്രേമം, ക്രമീകൃതമായ ഭക്തിയുത സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണങ്ങൾ സത്ത്, രജസ്, തമസ് അതീത ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടും. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. ലോകങ്ങളെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അപ്പൊ എന്താണ് ക്രമീകൃതമായ ഭക്തിയുത സേവനം നടക്കുമ്പോൾ? അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ട് ആ സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നമ്മൾ എന്താണ് മാലിന്യം, സത്ത്, രജസ്, ആ ഗുണങ്ങളിൽ നിന്ന് നമ്മൾ ഉയർത്തപ്പെടും. ആ സമയത്ത് ആ പരിശുദ്ധിയിലെത്തുമ്പോൾ, പരിശുദ്ധിയിലെത്തിയാൽ മാത്രമേ നമുക്ക് പ്രേമഭക്തിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് പറയുന്നത്. അപ്പൊ പരിശുദ്ധിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഹൃദയം എന്താണ് സൂര്യകോടി പ്രഭമായിരിക്കും. അത്രയും അത്രയും എല്ലാതും അത്രയും ഉജ്ജ്വലമായിട്ടുള്ള ഒരു പവർ എന്തിന് കിട്ടും? നമ്മുടെ ആത്മാവിന് കിട്ടും. ലോകങ്ങളെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധ്യമല്ല. അതേപോലെ ഭക്തൻ സൂര്യന് തുല്യം പൗത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോത്മത പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥ എത്തുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ആ വ്യക്തിനെ അകറ്റില്ല. മേഘങ്ങളെ ഒരു അല്പനേരത്തേക്ക് കുറച്ച് മൂടാം എന്നല്ലാതെ പെർമനന്റ് അല്ല. അതേപോലെ തന്നെ എന്താണ് ഭക്തനെ സംബന്ധിച്ച് പറയണം. അപ്പൊ എന്താണ് ഭക്തനെ പ്രേമഭക്തി മാത്രം, അതായത് സൂര്യന്റെ രശ്മി പ്രകാശിക്കുന്നത് പോലെ ആ വ്യക്തിയിൽ നിന്ന് ആ ഭഗവാനുള്ള പ്രേമം മാത്രം പ്രസരിച്ചുകൊണ്ടിരിക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. അത് സൂര്യപ്രകാശത്തിൽ മഹത്തരവുമായിരിക്കും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോത്മകമായ ആസക്തി പരിപൂർണമാകുന്നത്. അവിടെ എത്തുമ്പോ സൂര്യൻ എപ്പോഴും പ്രകാശം പരത്തുന്നത് പോലെ ആ വ്യക്തിക്ക് എപ്പോഴും ഭഗവാനോട് പ്രേമം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പരോക്ഷ കൂടാതെ തന്നെ ഭക്തൻ ഹർഷോത്മത പ്രേമത്തിന്റെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായിത്തീരുന്നു. കാരണം സൂര്യപ്രകാശം തരുന്നത് പോലെ ഭക്തൻ പ്രേമം മാത്രം, ഭഗവാന്റെ സേവനം, ഭക്തൻ പ്രേമം മാത്രം ചിന്തിക്കുന്ന ഒരു അവസ്ഥ വേറെ അതിന്റെ അപ്പുറത്തേക്കില്ല. സൂര്യൻ എന്തിനുള്ളതാണ്? സൂര്യപ്രകാശം തരാനുള്ളതാണ്. ഭക്തൻ എന്തിനുള്ളതാണ്? ഭഗവാനെ സ്നേഹിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് മാത്രം മാറിയിട്ടുണ്ടാവും. അതാണ് പരിപൂർണ ഘട്ടം എന്ന് പറഞ്ഞു. അതാണ് സമ്പൂർണ്ണ ഭക്തിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലെത്തുന്നു. സൂര്യപ്രകാശം തരുന്നത് പോലെ ഭക്തൻ ഭഗവാന്റെ സേവനത്തിൽ നിരതരാകുന്നു. ഈ ഭക്തന് ഭൗതിക പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. അവിടെ ഭൗതികമായിട്ടുള്ള ഒരു ബന്ധവും ആ വ്യക്തിക്കില്ല. കുറച്ചു നേരം കാർബങ്ങൾ വന്നു പോകുന്നല്ലാതെ വേറൊരു ബന്ധവുമില്ല. സൂര്യൻ എപ്പോഴും പ്രകാശം ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. രാധയും കൃഷ്ണനെയും സേവിക്കുന്നതിൽ കവിഞ്ഞ് മറ്റൊരു താല്പര്യവും അയാൾക്കില്ല. വേറെ ഒരു താല്പര്യം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. നിയമക തത്വങ്ങളുടെ ഭക്തി സേവനത്തിൽ 2 വിഭാഗമുണ്ട്: പ്രവർത്തനപരവും കാര്യക്ഷമം. അപ്പൊ കാര്യക്ഷമമായിട്ടുള്ളതും പ്രവർത്തനപരമായിട്ടുള്ളതും. കാര്യക്ഷമം എന്ന അംശത്തിന്റെ ഭാവം അഥവാ ഹർഷോത്മതം എന്ന് പറയുന്നു. ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തെ ആദ്യത്തെ ലക്ഷണമാണ് ഹർഷോത്മതം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തെ ആദ്യ ലക്ഷണം? അതായത് ഈ വീണ്ടും പ്രേമത്തെ തന്നെ പല സെക്ഷനായിട്ട് തിരിച്ചിരിക്കുകയാണ്. നമ്മള് പ്രേമഭക്തി എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പൊ നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിപ്പോ മനസ്സിലായി അതിൽ തന്നെ കുറെ സെക്ഷൻ ഉണ്ടെന്ന്. ഭാവഭക്തി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കുറെ തിരിവുണ്ടെന്ന് പറഞ്ഞു അല്ലെ. ദാസ്യഭാവത്തില് അല്ലെങ്കിൽ സുഹൃത്ത് ഭാവത്തിലൊക്കെ ഭഗവാന്റെ എത്തിച്ചെല്ലാം. നമ്മൾ അവിടെ ചെന്ന് ഒരു പുൽക്കുടിലാവാൻ ആഗ്രഹിക്കാം, അവിടെ ചെന്ന് മയിൽപ്പീലി ആവാൻ ആഗ്രഹിക്കാം. ഇതൊക്കെ ഒരു ഭാവമാണ്. അതേപോലെ തന്നെ പ്രേമത്തിലും വീണ്ടും അതിന്റെ 2-3 സെക്ഷനായിട്ട് തിരിക്കുകയാണ്. ഭഗവാന് നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണ് ഹർഷോത്മതം. ആദ്യ ലക്ഷണം നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണ് ഹർഷോത്മതം എന്ന് പറയും. ഈ ഘട്ടത്തിൽ കരയുകയും വിറകൊള്ളുകയും ചെയ്യുമ്പോൾ എപ്പോൾ ഈ ലക്ഷണങ്ങൾ പ്രകടമാകുന്നില്ല. ഈ ലക്ഷണങ്ങൾ എപ്പോഴും ഈ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല, കൂടെ ഉണ്ടാകും. അപ്പൊ ആ അവസ്ഥയിൽ ഹർഷോത്മതം എന്ന പ്രേമത്തിന്റെ ഫസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ, ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കരഞ്ഞുകൊണ്ടേയിരിക്കും, കണ്ണീരിങ്ങനെ വന്നുണ്ട്. ചൈതന്യ പ്രഭുവിന്റെ
രൂപം വർണ്ണിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിന് ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപം ഏതായാലും കണ്ണുകള് താമര കണ്ണ് തന്നെയാണ് പറയുന്നത്, കൈ ഒക്കെ. അപ്പൊ എപ്പോഴും എപ്പോഴും കണ്ണുനീരുണ്ടാവുന്ന പറയുന്നത്. അതിപ്പിന്നെ ചില സമയത്ത് വിറകൊള്ളും, ശരീരം വിറയ്ക്കും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണ്, ഇതൊക്കെ ആ ഹർഷോത്മാദത്തിന്റെ ലക്ഷണമാണ്. അത് എപ്പോഴും പ്രകടമായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഇത് കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മളൊരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്താണ്. ഒരു ദുർവശാവ് ചിലപ്പോ നാമം ജപിച്ചിട്ട് ഡാൻസ് ചെയ്യും, ചിലപ്പോ കരയും, ചിലപ്പോ എന്താ പല തരത്തില് ഭഗവാനെ ധ്യാനത്തിലിരിക്കും, ചിലപ്പോ കുറെ ചിരിക്കും, ചിലപ്പോ കുറെ കരയും. ഭഗവാനെ മനസ്സിലെടുത്തിട്ട് ഉള്ളിക്കൊണ്ടിട്ട് ഡാൻസ് നൃത്തം ചെയ്യുക. അതാ മൂവി ഉണ്ട്, ചൈതന്യ പ്രഭുവിന്റെ മൂവി ഉണ്ട്. ആ മൂവി കണ്ടാൽ ശരിക്കും കാണാം. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. അതാണ് അപ്പൊ ആ ലെവലിൽ എത്തുമ്പോ അല്ലെ വളരെ അപൂർവം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്ത അത് ഭക്തന്മാരിൽ ഇതുണ്ടാവും, അത് സംശയങ്ങളൊന്നുമില്ല. എല്ലാ ഭക്തന്മാരിലും അത്രയും ഉയർന്ന ലെവലിൽ ഭക്തന്മാരിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ നമുക്കും ഇത് അനുഭവപ്പെടാൻ തുടങ്ങുന്ന പറയുന്നത്. അപ്പൊ ദുർവശാവ് അംബരീഷനെ കഷ്ടപ്പെടുത്തിയപ്പോൾ അംബരീഷൻ കൃഷ്ണന്റെ പാദകമലങ്ങളിൽ ധ്യാനിച്ചു. ആ അവസരം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. അപ്പൊ അംബരീഷ മഹാരാജാവിന് കഥ പറഞ്ഞു തരാണ്. അംബരീഷ മഹാരാജാവും ഇതേപോലെ തന്നെ കാരണം പല പരീക്ഷണ ഘട്ടങ്ങളും വന്നുകൊണ്ടിരിക്കും. പക്ഷെ ആ പരീക്ഷണ ഘട്ടങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല, അപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും എന്താണ്, അംബരീഷ മഹാരാജാവിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി ഒഴുകി, കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഈ ലക്ഷണങ്ങളെല്ലാം ഉന്മാദനത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ എന്താണ് ഇതും പറഞ്ഞ അതിലൊരു ഉദാഹരണങ്ങൾ പറഞ്ഞു തരാണ്. ഇങ്ങനെയൊക്കെയാണ് ഹർഷം. അപ്പം ഉദാഹരണം പറയാം, അംബരീഷ മഹാരാജാവിന്റെ ഉദാഹരണം പറഞ്ഞു തരാണ്. ഹർഷോത്മത പ്രേമം എന്ന് പറയുമ്പോഴും ഇത് തന്നെ. എന്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായാലും അപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥ ഹർഷോത്മത പ്രവർത്തനം. ശരീരം വിറകൊള്ളുക, കണ്ണീർ പൊഴിക്കുക എന്നിവയും അവയുടെ ദൃശ്യങ്ങളാണ്. അപ്പൊ സാധാരണ നമുക്ക് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ആ ഹർഷോത്മത അവസ്ഥയിൽ എത്തിയിട്ടുള്ളതാണ്. ഹർഷോത്മത്തിന്റെ ബഹിർപ്രകടനത്തിന് ശേഷം അവർ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അപ്പൊ ഇത് നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ പല ലീലകളിൽ നമുക്ക് ഇത് കാണാം. ഇപ്പൊ യമുന നദിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ പ്രത്യേക അവസ്ഥയിലേക്ക് പോകും. അത് കണ്ടു കഴിഞ്ഞാൽ പല അവസ്ഥകൾ പല സ്ഥലങ്ങളിലും ചൈതന്യ മഹാപ്രഭു പല ലീലകളും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ബഹിർപ്രകടനത്തിന് ശേഷം അവർ മനസ്സിൽ തങ്ങി നിൽക്കും. ഹർഷോത്മതമായ ഈ നൈരന്ധ്യത്തിലാണ് സമാധി എന്ന് പറയുന്നത്. അത് പരിപൂർണ സമാധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അഷ്ടാംഗ യോഗത്തിലെ ഏറ്റവും അവസാനം വരുന്നതാണ് സമാധി. ഈ അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. പരിപൂർണമായിട്ടുള്ള ആ ഭഗവാനുള്ള പ്രേമത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ. ഗുണാനുഭവത്തിൽ ഈ ഘട്ടത്തിൽ പിൻകാലത്ത് കൃഷ്ണനുമായുള്ള പ്രേമപരം ഇടപാടുകൾ കാരണമായി പരിഭവിക്കുന്നത്. അപ്പൊ ഈ അവസ്ഥയിലാണ് നമ്മൾ കൃഷ്ണ ഹർഷോത്മത പ്രേമ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് സ്റ്റാർട്ട് ആവണം. അതാണ് പ്രേമപരമ ഇടപാടുകൾക്ക് പിൻകാലത്തെ കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾ കാരണമായി ഭവിക്കുന്നത് ഹർഷോത്മാദമാണ് എന്ന് പറഞ്ഞു. അത് നമ്മളായ അവസ്ഥയിൽ പ്രേമഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞു. അതാണ് പറയുന്നത്. ഭക്തിത്വ സേവനത്തിന് നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോത്മതമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയ ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസദേവനോട് പറയുന്ന നാരദന്റെ ജീവിതകഥ. അപ്പൊ നാരദൻ എന്നാണ് കഴിഞ്ഞ ജന്മത്തിലാണ് ഈ അവസ്ഥയിലെത്തിയത്. നാരദന്റെ കഴിഞ്ഞ ജന്മത്തിലാണ് ഹർഷോത്മത അവസ്ഥയിലെത്തിയത്. ഈ ജന്മത്തിലാണ് നാരദൻ ഭഗവാനെ സേവിക്കുന്നത്. അതാണ് വ്യത്യാസം. തന്റെ പൂർവ്വജന്മവും താൻ എങ്ങനെ ഹർഷോത്മതത്തിന്റെ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയെന്ന് നാരദൻ വിസ്തരിക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എങ്ങനെ ആ അവസ്ഥയിൽ എത്തിയത്, ഹർഷോത്മതമായ അവസ്ഥയിൽ ആ പ്രേമഭക്തിയിൽ എത്തിയത് എന്ന് നാരദൻ പറയുന്നുണ്ട്. വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരിക്കുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. അപ്പൊ എന്താണ്, ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിന്നും ഭക്തന്മാരിൽ നിന്ന് കേൾക്കുന്നതിലൂടെയും ആ വ്യക്തി, അതായത് നാരദന്റെ കഴിഞ്ഞ ജന്മത്തില് നാരദൻ എന്താണ് ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരാണ് സംഭവിക്കുന്നത്. ഹർഷോത്മതമായ ആ പ്രേമത്തിൽ എത്തിച്ചേർന്നു. ഭക്തിത്വ സേവനത്തിന് നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോത്മതമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയ ഉദാഹരണമാണ് അത് പറഞ്ഞു നമ്മള്. അപ്പൊ ഭക്തന്മാരുടെ മുഖത്തിൽ നിന്ന് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് അറിയാനും പാടി കേൾക്കാനും അവസരം ലഭിച്ചതിനാൽ ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായ കൃഷ്ണൻ നേരെ ഹർഷോത്മതമായ പ്രേമം
വികസിച്ചു വന്നു. അതിന് നമ്മൾ ശ്രവണത്തിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം ശ്രവിക്കുന്നതിലൂടെ, പ്രത്യേകിച്ച് ഉയർന്ന ആചാര്യന്മാരേക്ക് നമ്മൾ ലഭിക്കുന്നതിലൂടെ നമ്മളിൽ ആന്തരികമായിട്ടുള്ള കൃഷ്ണത്തിന്റെ പ്രേമം വളർന്നു വന്നു. അത് നമുക്ക് ഇപ്പോഴെ തന്നെ അറിയാം. നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനുള്ള ആകർഷണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും കുറയല്ല. അതാണ് പറഞ്ഞ പ്രേമം വികസിച്ചു വന്നു. ഹർഷോത്മകമായ പ്രേമം കൃഷ്ണോത്മകമായ വിശുദ്ധ പ്രേമത്തിന് മുമ്പ് ഉണ്ടായത്. വിശുദ്ധ പ്രേമം. അപ്പൊ ഹർഷോത്മക പ്രേമത്തിന്, ഈ പ്രേമം കൃഷ്ണോത്മകമായ വിശുദ്ധ പ്രേമത്തിന് മുന്നാണ് ഉണ്ടായത്. അപ്പൊ വിശുദ്ധ പ്രേമമാണ് നാരദൻ, മറ്റേത് ഹർഷോത്മക പ്രേമമാണ്. അതിന് പ്രേമത്തിന്റെ ഘട്ടം എന്ന് പറയുമ്പോ അതിൽ തന്നെ തിരുവള്ളി വരുന്നെന്ന് പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലാണ് എന്താണ് നാരദന് ഹർഷോത്മക പ്രേമം ഉണ്ടായതെങ്കിലും വിശുദ്ധ പ്രേമം എന്താണ് നാരദന്റെ ജന്മത്തിലാണ് അത് പരിപൂർണമായിട്ട് ലഭിക്കുന്നത്. ഇതേപ്പറ്റി നാരദൻ ഇങ്ങനെ തുടരുന്നു. ആദ്യം വർഷകാലത്ത് മഹർഷിമാരുടെ സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. അപ്പൊ നാരദന്റെ ജീവിതകഥ, കഴിഞ്ഞ ജന്മത്തിലെ ജീവിതകഥ പറയണം. ഭാഗവതത്തിൽ പറയാണ്, എന്നും രാവിലെ അവർ പാടുന്നു, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നു ഞാൻ കേട്ടിരുന്നു. അങ്ങനെ എന്റെ ഹൃദയം പ്രവൃത്തികരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ അവർ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയും കാമവികാരത്തിന്റെ സ്വാധീനവും അപ്രത്യക്ഷമായി. അതിന്റെ ഫലമായി ഭഗവാന് ഭക്തിയുത സേവനം നടത്തുന്നില്ല എന്റെ മനസ്സ് ഉറക്കുകയും ചെയ്തു. അങ്ങനെ സ്ഥിരമായിട്ട് അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ എന്റെ മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഈ കാരണങ്ങൾ പറയാണ്, എങ്ങനെ ഹർഷോത്മകത്തിൽ ഞാൻ എത്തിയെന്ന് നാരദ മഹർഷി പറയാണ്. സജ്ജന സമ്പർക്കം കൊണ്ട് ഹർഷോത്മക പ്രേമം വളർത്തിയെടുക്കുന്നതിന് പ്രായോഗിക മാതൃകയാണിത്. അപ്പൊ നമ്മളിങ്ങനെ പല ഘട്ടങ്ങളും ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഹർഷോത്മക പ്രേമത്തിലേക്ക് എത്തുന്ന ഘട്ടണം, അതെങ്ങനെ എത്താം പ്രായോഗികമായിട്ട്, അതെങ്ങനെ എത്തിച്ചേരാം, അതാണ് നാരദന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ കാലത്തും വൈകിട്ടും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നതിനെതിരായിട്ടുള്ള ഭക്തന്മാരുടെ സമ്പർക്കം അനിവാര്യമായി വരുന്നു. അതാണ് പറഞ്ഞത്, നമ്മൾ ഏത് സമയത്തും ആ സത്സംഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറയുന്നതിന്റെ കാര്യമാണ്. സാധുസംഘം അല്ലെ? അപ്പൊ സാധുസംഘത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ്. നമ്മൾ അറിയാതെ നമ്മളിൽ വ്യത്യാസങ്ങൾ വന്നു വരും. ഇതുവരെ ഹൃദയം ശുദ്ധീകരിക്കാനും കൃഷ്ണാഭിമുഖമായ ഹർഷോത്മക പ്രേമം വളർത്താനും അവസരം ലഭിക്കും. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ നമുക്ക് ലഭിക്കും എന്നാ പറയുന്നത്. ഭൗതിക പ്രക്രിയകളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് ഭാഗം കൃഷ്ണന് ഭക്തി വികസിക്കുന്നതായും കണ്ടിട്ടുണ്ട്. ഇത് കൃഷ്ണന്റെ ഭക്തന്റെയും സവിശേഷ കാരണത്തിന്റെ ഫലമായാണെന്ന് മനസ്സിലാവും. ഇത്തരത്തിൽ വളരുന്ന അഹൈത ഭക്തിയെ മൂന്നായി തിരിക്കാം. അപ്പൊ വേറെ രീതിയിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ചിലവർക്ക് അത് വളരെ അപൂർവം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതെന്താണ്? അത് ഭഗവാന്റെ കരുണയാണ്. ഭഗവാന്റെ ഭക്തിയിൽ നിന്ന് ചില ആചാര്യന്മാര് ഭഗവാന്റെ കഥകളിൽ പറഞ്ഞു, ഭഗവാൻ ഒരു നോട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ ചൈതന്യ പ്രഭു ഒരു നോട്ടത്തിൽ തന്നെ എത്ര വലിയ ദുഷിച്ച ആത്മാക്കളാണെങ്കിലും പരിശുദ്ധീകരിക്കുന്നൊക്കെ ഉണ്ട്. അതും സംഭവിക്കാം. പക്ഷെ അത് വളരെ അപൂർവമായിരിക്കും. കാരണം അങ്ങനത്തെ ഒരു കണ്ടുമുട്ടൽ ഉണ്ടാവണം അല്ലെ? ചിലവർക്ക് ജഗായിയുടെ കഥ, ഭഗവാന്റെ തന്നെ ഭഗവാന്റെ ഇതിൽ തന്നെ പല കഥകളും വരുന്നുണ്ട്. ഭഗവാന്റെ ഭഗവാനെ കാണുന്നതോടുകൂടി വൃന്ദാവനവാസികളാണെന്നുണ്ട് ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട്, ആ കണ്ണപ്പോ തന്നെ ഭഗവാന്റെ ആകർഷണമാണ്. അപ്പൊ എല്ലാ അതന്നെ, അതൊക്കെ ഭഗവാന്റെ കരുണയിൽ വരുന്ന പാട്ടുകളാണ് പറഞ്ഞത്. അങ്ങനെ പലതും കിട്ടും നമുക്ക്. അത് അപൂർവം സംഭവിക്കുള്ളൂ. എല്ലാവർക്കും അത് ലഭിക്കണമെന്നില്ല. അതാണ് ഇത്തരത്തിൽ ഈ കൃഷ്ണഭക്തിയുടെ സേന കാരുണ്യത്തിന്റെ ഫലമാണ്. അവരെ കാരുണ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കത് ലഭിക്കും. അതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. പക്ഷെ നമ്മൾ നിയമക തത്വങ്ങൾ പാലിച്ചു പോകണം. ചിലപ്പോൾ നമുക്ക് വല്ല കാരുണ്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉയർന്ന അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. അതാണ് പറഞ്ഞത്. അപ്പൊ ഇതിന് നാരദ മഹർഷി, രത്നാകരൻ, ഇതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ പരിശുദ്ധ ഭക്തന്റെ ഒരു ദർശനത്തിൽ തന്നെ, ഒരു വാക്കിൽ തന്നെ പവിത്രീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞ ഒരു നാമം തിരിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ പെട്ടെന്ന് വ്യത്യാസങ്ങൾ വരും. ഇതൊക്കെ കരുണ്യാണ് അവരെ. അതാണ് ആചാര്യന്മാരെ പ്രത്യേകിച്ച് അവരെ കരുണ കൊണ്ടാണ്, കരുണയ്ക്ക് വേണ്ടിയാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതെന്ന് പറയുന്നത്. അവരെ കരുണ ഉണ്ടെങ്കിൽ, ഭഗവാന്റെ ഭക്തന്മാരെ കരുണ ഉണ്ടെങ്കിലോ നമുക്ക് ഭക്തിയിലേക്ക് പെട്ടെന്ന് ഉയരാൻ പറ്റുള്ളൂ. അതാണ് ഗുരുക്കന്മാരെ നമ്മൾ പ്രണാമന്ത്രങ്ങളിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അവരെ കരുണ ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ഉയരാൻ കഴിയില്ല. നമ്മൾ എത്ര നിയമം വെച്ച് നടന്നാലും പരിപൂർണ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് പറയുന്നുണ്ട്. അതിന്റെ വില എന്ന് പറയുന്നത് കണ്ണീരാണെന്ന് പറയുന്നത്. ഭക്തിക്ക് വേണ്ടിയിട്ടുള്ള വില എന്ന് പറയുന്നത് കണ്ണീരാണെന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാ മൂന്നായിട്ട് കിട്ടും എന്ന് പറയുന്നതാണ്. 3 തരത്തിൽ തിരിക്കാന്ന് പറയുന്നതാണ്. അതായത് സ്പെഷ്യൽ ആയിട്ട് കിട്ടുന്നത്,
അതിനൊരു ഉദാഹരണം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില യൂണിവേഴ്സിറ്റിയിൽ വലിയ വലിയ ആൾക്കാർക്ക് നമുക്കൊരു ഡോക്ടർ ബിരുദമൊക്കെ കൊടുക്കണത് എന്ന് പറഞ്ഞാൽ മതി. എല്ലാവർക്കും അല്ല കൊടുക്കുക, ചിലവർക്ക് അപൂർവത്തിൽ കിട്ടിപ്പോണാണ്. അപ്പൊ അതേപോലെയാണിത്. നോട്ടത്തിലൂടെയും സംഭാഷണത്തിലൂടെയും അനുഗ്രഹത്തിലൂടെയും 3 തരത്തിലാണ് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാര് കൊടുക്കുന്നത്. ഒന്ന് നോട്ടത്തിൽ തന്നെ എന്താണ് ആ വ്യക്തിക്ക് മാറ്റം വരാം. അതാണ് നമ്മൾ ആചാര്യന്മാരെ മുന്നിലെങ്കിലും ചെന്ന് നിൽക്കണം എന്ന് പറയുന്നത്. നോട്ടത്തിലൂടെ, സംഭാഷണത്തിലൂടെ, സംസാരിക്കുന്നതിലൂടെ വ്യക്തിക്ക് പെട്ടെന്ന് മാറ്റം വരും. അപ്പൊ ചുരുക്കി അതിന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടത്തിൽ പെട്ടെന്ന് ചൊല്ലാൻ തോന്നും. ചിലവര് പറഞ്ഞാലും നമുക്ക് ചൊല്ലാൻ തോന്നണമെന്നില്ല. അത് ആ വ്യക്തിയുടെ കഴിവാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ഹരേകൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വലിയ വലിയ ആചാര്യന്മാര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചൊല്ലും. കാരണം പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ ആ വ്യത്യാസങ്ങൾ വരും. എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. അതാണ് ഭക്തന്മാരുടെ കരുണ എന്ന് പറയുന്നത്. അപ്പൊ അവരെ നോട്ടത്തിലൂടെയും അവരുടെ സംഭാഷണത്തിലൂടെയും അവരുടെ അനുഗ്രഹത്തിലൂടെയും നമുക്ക് ഈ കാരുണ്യം ലഭിക്കാം. അതിന് ഉദാഹരണങ്ങൾ പറയാണ്. ഒരു നോട്ടം കൊണ്ട് ഹർഷോത്മത പ്രേമം വളർത്തിയ സ്കന്ദ പുരാണത്തിൽ പറയുന്നുണ്ട്. ജാങ്കല ദേവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കണ്ണ് പറിക്കാതെ അന്തം വിട്ടുപോയി. അപ്പൊ നോട്ടത്തിലുള്ള ഭഗവാന്റെ നോട്ടം, ഭഗവാനെ ജാങ്കല ദേശവാസി എന്ന് പറഞ്ഞ ആരാ? ജാങ്കല ജാങ്കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ദേശം, ഭഗവാൻ ഇങ്ങനെ പോണ വഴിയിൽ പല ദേശങ്ങൾ ഉണ്ടാവല്ലോ, മധുര ദേശം, അതേപോലെ തന്നെ ഒരു സ്ഥലം. അത് പത്മപുരാണത്തിൽ പറയണം. അത് ഓരോ ആ സ്ഥലത്ത് ഉള്ള വ്യക്തികള് അവരെന്താണ് ഭഗവാനെ കണ്ടപ്പോൾ പെട്ടെന്ന് ആ രൂപത്തെ കണ്ടോടുകൂടി ആ ഭഗവാന്റെ ഒരു നോട്ടത്തില് അവര് പെട്ടെന്ന് എന്ത് മാറി? അവര് ഭക്തന്മാരായി മാറി എന്ന് പറയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഉദാഹരണങ്ങൾ പറയുന്നു മാത്രമുള്ളതൊക്കെ. ആ സ്ഥലത്തിന്റെ പേരാണത്. പല സ്ഥലങ്ങളും മധുര ഇങ്ങനെ പോണ സമയത്ത് ഭഗവാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോ പല സ്ഥലങ്ങൾ കാണുമല്ല, പല രാജ്യങ്ങളൊക്കെ. വെറും സംഭാഷണം കൊണ്ട് മാത്രം ഹർഷോത്മത പ്രേമം വളർത്തുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണൻ നാരദനോട് പറഞ്ഞു, ബ്രഹ്മോത്തമ സമയെ അതീന്ദ്രിയ പരമാനന്ദം നിറഞ്ഞത് സർവമംഗളവുമായ കലർപ്പറ്റ ഭക്തിയോദ്യം വളരെ ഞാൻ അങ്ങേ അനുഗ്രഹിക്കുന്നു. അപ്പൊ എന്താണ് ആർക്കാണ്? നാരദീയ പുരാണത്തിൽ പറയാണ് ഹർഷോത്മ പ്രേമ നാരദീയ പുരാണം കൃഷ്ണൻ നാരദനോട് പറഞ്ഞു. അപ്പൊ നാരദന് ആ ഭക്തി കിട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. ഭഗവാനായിട്ട് സംസാരിച്ച് സംഭാഷണം തന്നെ. അപ്പൊ ഭക്തന്മാരായിട്ടുള്ള സംഭാഷണം തന്നെ ഇതൊക്കെ നമ്മളോട് പറഞ്ഞെന്താണ്? ഭക്തന്മാരായിട്ട് എന്താണ് പറയാ സംബന്ധിക്കണം. അപ്പൊ എന്ത് പറഞ്ഞു? അവരുടെ സംഭാഷണങ്ങൾ തന്നെ, ഭക്തന്മാരുടെ സംഭാഷണങ്ങൾ തന്നെ എന്താണ് നമ്മളിലേക്ക് ഭക്തി കൊണ്ടുവരും. അതാണ് ചുരുക്കി പറഞ്ഞു തരുന്നത്. കാരണം ഭക്തന്മാര് കൂടുതൽ സംസാരിക്കുക എന്താണ്? ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ഭൗതികവാദികൾ എന്ത് സംസാരിക്കുക? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അല്ലേ? പുറത്ത് നമ്മളൊരു മാരേജ് ഫംഗ്ഷന് പോയി നോക്കൂ. അപ്പൊ എന്താണ് അവിടെ സംസാരങ്ങൾ എന്ന് പറഞ്ഞത് അങ്ങനത്തെ രീതി ആയിരിക്കും. അതാരും പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ രീതിയിൽ. അപ്പൊ ഭക്തന്മാരായിട്ട് കണക്ട് ചെയ്യണം. അതിന് പറഞ്ഞു ഭക്തന്മാരെ സംഭാഷണങ്ങൾ തന്നെ നമ്മളെ പ്രേമാത്മകമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതും ഒരു കരുണയാണ്, നമുക്ക് കിട്ടിയ ഒരു കരുണയാണ് നമ്മൾ മനസ്സിലാക്കണം. അതിന് നാരദനോട് പറയുന്നത് ഭഗവാൻ. ഹൃദയപൂർവ്വമുള്ള ആശംസകളുടെ കഥ സുഖസംഹിതയിലുണ്ട്. നാരദൻ വ്യാസദേവനോട് പറയുന്നു, ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തിയുദ്ധ സേവനത്തിൽ നിയമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കരുതുന്നു. ആരെപ്പറ്റി പറയുന്നത്? സുഖദേവ ഗോസ്വാമി. അപ്പൊ സുഖദേവ ഗോസ്വാമി എന്ന് പറയുമ്പോൾ അനുഗ്രഹമാണ് ഭഗവാന്റെ. അപ്പൊ അനുഗ്രഹം കൊണ്ടാണ് എന്താണ് സുഖദേവ ഗോസ്വാമി ഇതേ കാര്യം പറഞ്ഞു തരുന്നത്. കാരണം പിന്നെ നിയമങ്ങളൊന്നും പാലിക്കേണ്ട അവസ്ഥ വരുന്നില്ല. ആ അനുഗ്രഹം മാത്രം മതി. അങ്ങനെ 3 കാര്യത്തിനും 3 ഉദാഹരണങ്ങൾ വെച്ച് പറഞ്ഞു തരാണ് ചെയ്തത്. ഇനി അടുത്തത് നാരദ മുനിയുടെ കാരുണ്യം. നാരദൻ യുധിഷ്ഠിരനോട് പറയുന്ന ഭാഗം കൃഷ്ണോത്മകമായ ഹർഷോത്മക പ്രേമത്തെ പരാമർശിക്കുന്നു. യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കാണ്. ആര്? നാരദ മുനി ഭാഗവതത്തിൽ പറഞ്ഞു കൊടുക്കാണ്. രാജൻ പ്രഹ്ലാദന്റെ സ്വഭാവം വർണ്ണിക്കുക പ്രയാസമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൃഷ്ണോത്മകമായ സ്വാഭാവിക ആകർഷണം വളർന്നിരിക്കുന്നു. അത് പ്രഹ്ലാദ് മഹാരാജന്റെ കഥ പറയാണ്. ഹർഷോത്മകമായ പ്രേമം വളർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് ഞാൻ എന്ത് തന്നെ പറഞ്ഞാൽ അത് പദങ്ങളുടെ ക്രമീകരണം മാത്രമേ ആകുന്നുള്ളൂ. യഥാർത്ഥ സ്വഭാവം വർണ്ണിക്കാൻ സാധ്യമല്ല. പ്രഹ്ലാദിന്റെ ഹർഷോത്മക പ്രേമം കൃഷ്ണന്റെ കാരുണ്യം കൊണ്ടുണ്ടായതാണെന്ന് നാരദൻ സമ്മതിക്കുന്നു എന്നർത്ഥം. അപ്പൊ എന്താണ്?
കൃഷ്ണന്റെ കാരുണ്യം കൊണ്ടാണ് ആർക്ക് പ്രഹ്ലാദ് മഹാരാജാവിന് അത്തരം രീതിയിലുള്ള ഉയർച്ച വന്നിട്ടുള്ളത്. അതിന് ഭഗവാന്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടില്ല. അപ്പൊ പ്രഹ്ലാദ് മഹാരാജാവിന് അത് കിട്ടി. പ്രഹ്ലാദ് മഹാരാജിന് അത് കാരണമാണ് ചെറുപ്പത്തിലെ തന്നെ അതറിയാം, ആ കഥ കറി കായാദിക്ക് അല്ലെ ഉപദേശിച്ചു കൊടുക്കാണ്. നാരദ മഹർഷി തന്നെയാണ് ഗർഭാവസ്ഥയില്. അപ്പോൾ ഗർഭാവസ്ഥയിൽ നമ്മൾ എന്താണ് കുട്ടികൾക്ക് അങ്ങനത്തെ അല്ലെ അമ്മയ്ക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കണതിന്റെ നമ്മളെ ഗർഭ സംസ്കാരം എന്ന് പറഞ്ഞ ഒരു സംസ്കാരം തന്നെയുണ്ട്. ആ സമയത്ത് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കണം, വായിക്കണം, കേൾപ്പിക്കണം എന്നൊക്കെ പറയണതിന്റെ ആണ്. കയ്യാതുവിനെ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നാരദ മഹാരാജാവ് പറഞ്ഞു കൊടുക്കാണ് നാരദ മഹർഷി. അങ്ങനെയാണ് ശരിക്കും പ്രഹ്ലാദൻ ജനിക്കുന്നത് തന്നെ. അപ്പൊ എന്താണ് അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണെന്ന് പറയുന്നത്. ഇതൊക്കെ പ്രഹ്ലാദനുണ്ടായ സ്വാഭാവിക ആകർഷണം നാരദന്റെ കാരുണ്യം മൂലമാണ്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ ഭക്തിത്വ സേവനത്തിന്റെ ശാസ്ത്രം അവൾക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് നാരദനാണ്. അപ്പൊ ഉപദേശം വാക്കുകൾ കൊണ്ട് ഉണ്ടാവുന്ന വ്യത്യാസം. അപ്പൊ നാരദ മഹർഷി വാക്കുകൾ കൊണ്ട് ആ കുട്ടിയിൽ ഉണ്ടായ വ്യത്യാസമാണ് പറഞ്ഞു തരുന്നത്. ഗർഭദശ ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുമെന്ന് നാരദൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഭഗവാന്റെ അധികാരിയുമായ ഭക്തനായ നാരദൻ ശുഭം ആശിച്ചതിന്റെ ഫലമായി പ്രഹ്ലാദൻ മേലക്കിടയിലുള്ള ഒരു ഉത്തമ ഭക്തനായി തീർന്നു. അപ്പൊ നാരദന്റെ ആഗ്രഹവും അതിനനുസരിച്ചുള്ള സംസാരങ്ങൾ വന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് പ്രഹ്ലാദ് മഹാരാജാവിന് ആ അവസ്ഥയിൽ എത്താൻ കഴിഞ്ഞു. ഇതിനാണ് സ്വാഭാവികമായ ആകർഷണം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭക്തോത്തമനായ നാരദന്റെ സവിശേഷ കാരുണ്യം മൂലമാണ് ഇതുണ്ടായത്. അപ്പൊ ഇവിടെ എന്താണ്, ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് അത് സംഭവിച്ചത്. ഭക്തൻ എന്താ ചെയ്തത്? കയാതുന് അല്ലെ, പ്രഹ്ലാദ് മഹാരാജ് കയാതു അല്ലേ, കയാതു തന്നെ അല്ലേ? അപ്പൊ അതിനത് ഉപദേശിച്ചു കൊടുക്കണം നാരദമുനി. അങ്ങനെയാണ് ഭക്തന്റെ കാരുണ്യം അവിടെ സംഭവിക്കണം. അപ്പൊ ഭക്തന്റെ കാരുണ്യം കൊണ്ട്, ആ വാക്കുകൾ കൊണ്ട് ഭഗവാന്റെ കാരുണ്യം വന്നു. എങ്ങനെയാണ് അത് കൊടുത്തത്? വാക്കുകൾ കൊണ്ട്. ആർക്കാണ്? പ്രഹ്ലാദ് മഹാരാജ് ഗർഭസ്ഥാവസ്ഥയിൽ അല്ലെ. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിക്ക് അത്തരം വ്യത്യാസങ്ങൾ വന്നു എന്ന് പറഞ്ഞു. ശരിക്കും അതാണ് നമ്മളെ 16 സംസ്കാരങ്ങളിൽ ഒരു സംസ്കാരം ഇതായിട്ട് പറയുന്നത്. കാരണം എന്താണ്, നമ്മൾ ഇതൊക്കെ ചെയ്യണം. കാരണം അത് വ്യത്യാസങ്ങൾ ആ കുട്ടികൾക്ക് വരും. നമുക്ക് പറയാം, ഗർഭാവസ്ഥയിലേക്കുള്ള സ്ത്രീകൾ തീർച്ചയായിട്ടും ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കണം എന്ന് പറഞ്ഞ എന്റെ കാര്യം ഈ ഒരൊറ്റ ഉദാഹരണം മാത്രം എടുത്താൽ മതി. ഇത് നമ്മളെ പുരാണങ്ങളിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അവർ വായിക്കുന്നതും അവർ കഴിക്കുന്ന ഭക്ഷണം ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് കുട്ടികൾ, അത് ജസ്റ്റ് ഞാനത് പറഞ്ഞപ്പോഴാണ്. നമ്മളെ ഇതിൽ തന്നെ ഉള്ള നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, അതായത് ഇസ്കോണിൽ തന്നെ ഡിവോട്ടിയാണ് അദ്ദേഹം. 2 കുട്ടികളാണ് അവർക്ക്. അപ്പൊ 2 കുട്ടികൾ, ആദ്യത്തെ കുട്ടി ഇറ്റലിയിലാണ് അവര്. അപ്പൊ ആളും ആയുർവേദമായിട്ട് ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഫീൽഡാണ്, ആയുർവേദ ഡോക്ടറാണ്. അപ്പോ ആള് ഇറ്റലിയിൽ പോയിരുന്ന സമയത്ത് ആള് വൈഫായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പ്രഗ്നൻസി വന്നു. അപ്പൊ അവിടുത്തെ സാധാരണ രീതിയിൽ അവിടുത്തെ ഡോക്ടേഴ്സിനോട് കാണിച്ചു. അപ്പൊ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ ഡോക്ടേഴ്സ് അവിടുത്തെ രീതി എന്താണ്, കുറെ അവിടുത്തെ ചിക്കനും മറ്റതും അതും ഇതൊക്കെ കൊടുക്കാനല്ലേ പറയുള്ളൂ. ജനറൽ ആയിട്ട് പ്രോട്ടീൻ കുറവാണ്, ബ്ലഡ് കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പരിപാടികൾ. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ, ഫുഡും കാര്യങ്ങളാണ് കൊടുത്തത്. അതിനനുസരിച്ച് അവരെ രീതിയിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. രണ്ടാമത്തെ കുട്ടി ആയപ്പോൾ ആള് വിചാരിച്ചു ഇതൊന്നും ചെയ്യണ്ട, ഫുള്ള് കംപ്ലീറ്റ് വെജിറ്റേറിയൻ ആക്കി. ഫുള്ള് വെജിറ്റേറിയൻ ആക്കി. എന്നിട്ട് അതനുസരിച്ചുള്ള നമ്മളെ അപ്പയ്ക്കും ഇസ്കോണിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ആള് ചെയ്തു. ആ കുട്ടി, 2 കുട്ടികളും 2 ക്യാരക്ടറാണ്. ഇത് നമ്മുടെ ഫേസിലുള്ള കാര്യമാണ്, ഞാൻ കണ്ടാണത്. 2 കുട്ടികൾക്ക് 2 ക്യാരക്ടറാണ്. ഒരാള് വളരെ സൗമ്യനാണ്, മറ്റാള് ഭയങ്കര എടുത്തു ചാട്ടണം. ഇത് നമ്മളെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമാണ്. അയാളെ ജീവിതം വെച്ച് നമുക്ക് അയാളെ ജീവിതം വെച്ച് ചെയ്താണ് ആള് മനസ്സിലാവും. മറ്റേതിന് ഫസ്റ്റ് കുട്ടികൾക്ക് ആൾക്കാർ അറിയില്ലായിരുന്നു. ഫസ്റ്റ് ഗസ്റ്റ് ആയതുകൊണ്ട് പേടിയൊക്കെ ആയിരിക്കുമല്ല. അപ്പൊ ആളെന്ത് ചെയ്ത് അവരെ രീതിയിൽ പോയി. രണ്ടാമത്തെ അയപ്പിക്കാൻ ആളെന്ത് ചെയ്ത് ആളെ ജീവിതത്തിൽ ആള് പഠിച്ച് കുറച്ച് ആൾ 3-4 വർഷം കഴിഞ്ഞിട്ടല്ലേ വരുന്നത്. അപ്പൊ ആളെ രീതിയിൽ ചെയ്തു നോക്കി. ഇതാണ് പറഞ്ഞത്. അപ്പൊ അത്ര ഇത് നമ്മുടെ പുരാണങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മള് ഇനിയെങ്കിലും നമുക്ക് പല കാര്യങ്ങളും അറ്റ്ലീസ്റ്റ് നമ്മൾ അടുത്ത ജനറേഷനെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാം. നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇനി അടുത്ത ജനറേഷനെങ്കിലും നമുക്ക് നല്ല അങ്ങനത്തെ ഒരു ഇതൊക്കെ നമ്മൾ 30 വയസ്സിൽ കേൾക്കേണ്ടതായിരുന്നു. അതന്നെ, മനസ്സിലായി. പക്ഷെ നമുക്കറിയാം, നമുക്ക് എത്രയെങ്കിലും നമ്മളെ അച്ഛനമാര് കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ലെവലിൽ എത്തിയിട്ടുള്ളത് അല്ലേ. നമ്മൾ അങ്ങനെയെങ്കിലും നമ്മൾ വിശ്വസിക്കാം. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരെ എന്ത് പറഞ്ഞാലും കേൾക്കില്ല. അതുകൊണ്ട് നമ്മൾക്ക് അറ്റ്ലീസ്റ്റ് അങ്ങനെ പണ്ടുള്ള ഒരു മുഴുവനും കളയാച്ചാറുണ്ട് ഇത്രയെങ്കിലും കിട്ടിയിട്ടുണ്ട് നമുക്ക്.
മനസ്സിലായി? ഇന്നത്തെ ജനറേഷൻ അതിലും ഡേഞ്ചർ. അപ്പൊ കുറച്ചെങ്കിലും അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കാം. പക്ഷെ ഇന്നത്തെ ജനറേഷൻ വീണ്ടും മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതും നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പോഴത്തെ നമ്മളെ പേരക്കുട്ടികളെ ആ ലെവൽ, അതായത് ആ ഒരു നെക്സ്റ്റ് ജനറേഷൻ വീണ്ടും തിരിയുന്നുണ്ട്. അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരെ നല്ല വഴിക്ക് പോകുന്നുണ്ട്. അത് വരുന്നുണ്ട്. അത് ഭഗവാൻ അത് ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ നമ്മളെ കയ്യിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്ത്, അറിയാത്ത കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോ ഒന്നും അറിയണ്ടല്ലോ, നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്ക്, ജെമിനിയിൽ അടിച്ചു നോക്ക് എന്നൊക്കെ പറയാം നമുക്ക്. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. പണ്ട് പറഞ്ഞ് വിശ്വസിക്കില്ല, എവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്. ഇപ്പൊ അവർക്ക് അവരുടെ കയ്യിൽ തന്നെ അവരെ എവിഡൻസ് ഉണ്ട്. നിങ്ങളെടുത്ത് അടിച്ചു നോക്കിക്കോളാൻ പറയാം. ഏത് എക്സ്പെരിമെന്റ് ഏത് കിട്ടും, നിങ്ങൾ നോക്ക്. എന്നിട്ട് സത്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. സയൻസും പ്രൂവ് ഉണ്ട്, നമ്മൾ പുരാണങ്ങളും പ്രൂവ് ആയിട്ടുള്ള കാര്യങ്ങൾ, സയൻസിലും പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്, പുരാണങ്ങളും പ്രൂവ് ചെയ്ത്. ബാക്കിയൊക്കെ ഇട്, ഇത്രയെങ്കിലും ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഒരു ജനറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അതാണ് നമ്മളെ പ്രഭാത് സ്വാമി ആയാലും അങ്ങനത്തെ ഗുരുകുലങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പല സ്ഥലങ്ങളിലും യൂറോപ്പിലൊക്കെ ഗുരുകുലങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. കാരണം അടുത്ത ജനറേഷനിലും അങ്ങനത്തെ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്തത്. നമ്മള് കുറേശ്ശെ ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ കുട്ടിക്ക് പരീക്ഷയാണ്. അപ്പൊ ഇവളക്ക് ദാമോദരന് ഒഴിഞ്ഞിട്ടാ പറഞ്ഞു വെച്ചേ. അതാണ് അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴേ ഞാനൊരു സെക്കൻഡ് എണീറ്റ് പോയി കുട്ടിക്ക് വിളക്കൊഴിയാൻ. അത് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ വരുമ്പോ അവരറിയാതെ തന്നെ അവരുടെ ഉള്ളിലേക്ക് അത് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അവർ കാണല്ലേ, അത് ഭഗവത് ചിന്ത അവരുടെ ഉള്ളിൽ വരുന്നുണ്ടിരിക്കും. ഭഗവാനുണ്ട്, അവരത് ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഒരു പല ഗുണങ്ങളുണ്ട്. വെറുതെ നോക്കി കഴിഞ്ഞാൽ അവരോട് പറയാം, നിങ്ങൾക്ക് അങ്ങനത്തെ വല്ല സംശയം, നിങ്ങളൊന്ന് നെറ്റിൽ നോക്ക്, നിങ്ങളെ കയ്യിലിരിക്കുന്ന സാധനമല്ലേ, ഇതിനൊന്ന് ചെയ്ത് നോക്കാൻ പറയാം അവരോട്. എന്നിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പൊ അത്തരം ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റും. പണ്ടൊന്നും അത് പറയാൻ പറ്റില്ല. ഏത് സയൻസ് എന്ന് ചോദിക്കും നമ്മളോട്. ഇപ്പൊ സയൻസ് തന്നെ അത് പറയേണ്ടത്. ഓരോ വർഷം വരുമ്പോൾ അത് കൂടിക്കൊണ്ടിരിക്കുക. അതന്നെ. അപ്പൊ നമ്മൾക്കുണ്ട്. അതിന് നമ്മൾ ചുറ്റുപാടുള്ളവരോടൊക്കെ ഇപ്പൊ ഒന്നുകൂടി ഈസിയാണ് പല കാര്യങ്ങൾ പറയാൻ വേണ്ടി. കാരണം സയൻസും പ്രൂവ് ആണ്. അത് നമ്മളെ മുന്നിൽ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. ഇത് ഇന്നതെ, ഇന്ന സയൻസിൽ ഇന്ന പേപ്പറിൽ പ്രബന്ധത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന റിസർച്ചിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന റിസർച്ച് അത് കോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളെ മന്ത്രങ്ങള് ഞാൻ ഫസ്റ്റ് ഒരു ബുക്ക് ഇപ്പൊ ജസ്റ്റ് ഒരു പാംപ്ലെറ്റ് ഇറക്കിയിട്ടുണ്ട്. അതില് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ, ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ, മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമ്മൾ ന്യൂറോൺസിൽ ഉണ്ടാവുന്ന എഫക്ട്സുകളൊക്കെ ഉണ്ടല്ല, അതൊക്കെ റിസർച്ച് ചെയ്തിട്ട് അതിന്റെ പോയിന്റ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ഒരു സ്റ്റഡി നടന്നിട്ടുണ്ട്. ഞാനത് നാളെ എടുത്ത് കാണിച്ചു തരാം ഡീറ്റെയിൽ. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യണം എന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മളെന്താണ്, നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തുന്ന കരുണ, ഭഗവാന്റെ കരുണ, ആ ഭക്തന്മാരെ കിട്ടുക എന്ന് പറഞ്ഞിട്ട് തന്നെ വലിയൊരു കരുണയാണെന്ന് പറഞ്ഞു. അപ്പൊ സ്കന്ദപുരാണത്തിൽ പർവൻ എന്ന മുനി നാരദനോട് പറഞ്ഞു, പ്രിയപ്പെട്ട നാരദരെ, അങ്ങയുടെ ആശംസ എന്നുകൊണ്ട് മാത്രം അധകൃത വർഗത്തിൽ ജനിച്ച വേടൻ പോലും മഹാനായെന്ന് മാത്രമല്ല ഉന്നത ശ്രീയിലുള്ള കൃഷ്ണഭക്തനായി തീർന്നു. പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയും വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങേ. അപ്പൊ ഭക്തന്റെ ഒരു കാരുണ്യം കൊണ്ട് എന്താണ്, ഏറ്റവും താഴ്ന്നിട്ടുള്ള വ്യക്തികൾക്കായാലെങ്കിലും വ്യത്യാസം വരും. അതാണ് പറഞ്ഞത്. ഗുരുക്കന്മാർക്ക് നല്ല, അതാണ് പറഞ്ഞത്, എപ്പോഴും നമ്മൾ ഗുരുക്കന്മാരെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഏറ്റവും നല്ല ഗുരുവിനെ, നമ്മൾ കോളേജിൽ പോകുമ്പോഴും നല്ല ടീച്ചറെ അല്ലേ, അതേപോലെ നല്ല ഗുരുവിനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമുക്ക് എന്താണ്, നമുക്ക് ആത്മീയമായിട്ടുള്ള കുറച്ച് നമുക്ക് ലഭിച്ചിരിക്കും. അതാണ് പ്രത്യേകത. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഹർഷോത്മതമായ പ്രേമം എന്ന് പറയാണ്. അപ്പൊ ഹർഷോത്മതമായ പ്രേമം എന്ന് പറയുമ്പോഴേ അയാ ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് കടക്കണം. അപ്പൊ പ്രേമഭക്തി തന്നെ പറയുമ്പോൾ ഫസ്റ്റ് സെക്ഷനാണ് ഹർഷോത്മതമായിട്ടുള്ള പ്രേമം എന്ന് പറയുന്നത്. ഹർഷോത്മതമായ പ്രേമത്തിന് അതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാവുന്ന പറയുന്നത്. അതാണ് പറയുന്നത്, കണ്ണീര് വര, വിറയില്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. അത് ഒരു അവസ്ഥ വരികയാണ്. അത് എപ്പോഴും ഉണ്ടായിക്കൊള്ളുന്നില്ല. ആ ഒരു അവസ്ഥ നമുക്ക് വരും. ഇപ്പൊ ജനറൽ ആയിട്ട് നമ്മൾക്കും വല്ല അപൂർവമൊക്കെ നമ്മളെ കണ്ണീരൊക്കെ അല്ലെ, നിങ്ങൾക്ക് കൂടുതലുണ്ടാവും. കാരണം ഭക്തന്മാർ വന്നിട്ടുണ്ട്, അറിയാതെ നമ്മുടെ പറയുന്നത് അല്ലെ, ഭഗവാന്റെ വരില്ലേ, സാധാരണ അപൂർവ, സാധാരണ ചിലർക്ക് വരും, കണ്ണുനീര് വന്നുകൊണ്ടിരും. ആ കണ്ണുനീരാണ് അല്ല, കുറച്ച് സമയത്ത് നമ്മൾ ഏകാഗ്രമായിട്ട് ചിന്തിച്ച് ഭഗവാനെ മാത്രം വിളിച്ചിരിക്കും, നമുക്ക് അറിയാതെ വന്നിരിക്കും. വന്നിട്ടുണ്ട്, എനിക്ക് വന്നിട്ടുണ്ട്. അത് വരും മനസ്സിലായി. അപ്പൊ അതാണ് പറഞ്ഞത്.
ഭക്തിയുടെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതാണ് കണ്ണീരാണ് എനിക്ക് നൽകേണ്ട വില എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ അതിന്റെ ഭക്തിരായ പോയിന്റ് എത്തണം. അപ്പൊ അശ്വത്മതമായ അവസ്ഥ എന്ന് പറഞ്ഞു. അപ്പൊ അതും നാരദന്റെ കഴിഞ്ഞ ജന്മത്തിൽ നാരദൻ അശ്വത്മതമായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള ആ അവസ്ഥയിലേക്ക് എത്തുന്നത് നാരദൻ. അപ്പൊ അതിന്റെ തന്നെ ആ സ്റ്റെപ്പുകളാണ് പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞ അത് മൂന്നായിട്ട് തിരിക്കുക. കാരുണ്യം എന്ന് പറയുമ്പോൾ തന്നെ വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്, അതുകൊണ്ട് ആശംസിക്കണം. ആ 3 തരത്തിൽ നമ്മളിപ്പോ പഠിച്ചു. അപ്പൊ അതിന് ഉദാഹരണങ്ങൾ നോട്ടത്തിലൂടെ, സംഭാഷണത്തിലൂടെ, അനുഗ്രഹത്തിലൂടെ, ഈ 3 രീതിയിലും നമുക്ക് കാരുണ്യങ്ങൾ ലഭിക്കാം. അതാണ് ഉന്നതമുള്ള വ്യക്തികൾ മുന്നിലേക്ക് ചെന്നുപെടാൻ ശ്രമിക്കുക. 2, അവരവരുടെ സംഭാഷണം അവരിൽ ഏർപ്പെടാം. 2, അനുഗ്രഹം, അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പല ഗുണങ്ങൾ. അതാണ് ഒരു നാരദന് ഒരു വേടനെ പോലെ അല്ലെ, എല്ലാത്തിനും വധിക്കാന്നുള്ള ചിന്ത മാത്രം. മറുകിയ അത് മാത്രമുള്ള കാര്യങ്ങൾ. ആ മരത്തിനാണ് മറുകിയനാണ് എന്താണ് മരണം എന്നുള്ളതിനെ രാമരാമയാക്കി എടുത്തത്. ചെറിയൊരു തിരിവ്. അതാണ് ഭക്തന്മാരെ കഴിവെന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ പല ഉദാഹരണങ്ങൾ പറഞ്ഞു. എല്ലായിടത്തും എല്ലാവരും ഇന്ദ്രവനെ, പ്രഹ്ലാദന്, എല്ലായിടത്തും നാരദ മഹർഷി തന്നെയാണ്. കാരണം അതെന്താണ് ഭഗവാന്റെ അത്തരം ഉത്തമമായിട്ടുള്ള ഭക്തനാണ്. അപ്പൊ എന്താണ് ഭക്തൻ എല്ലാവരും ഉദ്ധരിക്കാൻ പരിശ്രമിക്കും. അത് ഉദാഹരണത്തിന് അതെന്ന് പറയും. എത്രയും താഴ്ന്ന ലെവലിലുള്ള ഭക്തനെയും എല്ലാവരും ഉയർത്താ എന്നൊരു ലക്ഷ്യമായിരിക്കും ഉയർന്ന ഭക്തനുണ്ട്. അതാണ് നാരദ മഹർഷിക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പല ഉദാഹരണങ്ങൾ നമുക്ക് പറഞ്ഞു തരാണ്. നോട്ടത്തിലൂടെയും സംഭാഷണത്തിലൂടെയും അനുഗ്രഹത്തിലുള്ളത്. അപ്പൊ നാരദ മഹർഷിയുടെ കാര്യങ്ങളാണ് കൂടുതൽ പറഞ്ഞു തരുന്നത്. പല കഥകളിൽ നാരദ മഹർഷിനെ പറ്റി പറഞ്ഞു തരാണ്. അതിൽ പ്രഹ്ലാദ് മഹാരാജ്, നാരദ മഹർഷി തന്നെയാണ് പ്രഹ്ലാദ് മഹാരാജിനെയും അത്ര ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിച്ചെന്ന് പറയാണ് ഹരേകൃഷ്ണ. 5 വയസ്സായ ധ്രുവനെ രക്ഷിച്ചതും നാരദ മഹർഷിയാണ്. അങ്ങനെ പല കഥകളിലും ഭഗവാൻ എവിടെയുണ്ട് അവിടെ നാരദ മഹർഷി ഉണ്ടാവും. ഹരേകൃഷ്ണ. വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയങ്ങൾ? ഹരേകൃഷ്ണ മാതാജി. ഹരേകൃഷ്ണ. ഇത് നമുക്ക് നിർത്താം. ഹരേകൃഷ്ണ. വഞ്ചകൽപരൂപ ത്രിഭാസിന്ദേവ പതിനാം ഭാവനേബി വൈഷ്ണവേബന്ധവാനന്ദകോടി വൈഷ്ണവ ഹരേകൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേകൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേകൃഷ്ണ.